ഇന്ത്യൻ പ്രധാനമന്ത്രി വരുന്നതെന്ന് പറഞ്ഞാൽ പോലും സമയം ആ സമയത്ത് വന്നാൽ തൊടാം. എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ കണ്ണൻ്റെ വിഷപ്പങ്ങ് മാറുന്നില്ല. അമ്മേ എനിക്ക് വിശക്കുന്നു എന്ന ഭാവത്തിലിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആ കള്ള കണ്ണനെ ഒന്ന് ഓർത്തു നോക്കൂ. വെറുതെ ഓർക്കുവാൻ വേണ്ടി പറഞ്ഞതല്ല. ശരിക്കും അതേ ഭാവത്തിൽ നമ്മുടെ കണ്ണൻ കൂടിയിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, ഇന്ത്യയിൽ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം. ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്. എന്താ പറയാ, നമ്മുടെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒട്ടനേകം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രം തന്നെയാണിത്. അതിൽ ആദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭക്തജനങ്ങളുടെ സമയത്തിനും ക്ഷേത്രത്തിലെ സമയത്തിനും അത്യധികം വിലയും മൂല്യവും പ്രാധാന്യവും കൊടുക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമെന്ന് ആദ്യമേ പറയാം. അതെന്താണ്, ഭക്തജനങ്ങളുടെ സമയത്തിന് ഇത്രമാത്രം വില കൽപ്പിക്കുന്ന ഒരു ക്ഷേത്രമുണ്ടോ? അത് എന്താണെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. അതെല്ലാം വഴിയെ നമുക്ക് പറഞ്ഞു പോകാം. പിന്നെ പ്രധാനമായിട്ടും എടുത്തു പറയാനുള്ള കാര്യം, ഇതിലെ വീഡിയോകൾ കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ പരിഭവപ്പെടരുത്. കാര്യം ഞങ്ങൾ ചെന്നത് ഇത്തിരി വൈകിയാണ്, രാത്രിയാണ് അവിടുത്തെ വീഡിയോസും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം എടുത്തത്. അതുകൊണ്ട് ഇത്തിരി വെളിച്ചക്കുറവുണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ. വീഡിയോ എടുത്തപ്പോഴും ഇവരുടെ ഇൻ്റർവ്യൂ എടുത്തപ്പോഴും എല്ലാം വെളിച്ചക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര മങ്ങിയിരിക്കുന്നത്. അതിനാൽ ഞങ്ങളോട് ക്ഷമിക്കുക. ഒരു ദീർഘമായിട്ടുള്ള ഇൻ്റർവ്യൂ തന്നെ ഉണ്ടായിരുന്നു, വെളിച്ചക്കുറവ് മൂലം കുറേയൊക്കെ കളയേണ്ടതായിട്ട് വന്നു. എന്നിരുന്നാൽ തന്നെയും പറയുന്ന കാര്യങ്ങൾ, ക്ഷേത്രത്തെക്കുറിച്ച് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആ കള്ളക്കണ്ണനെക്കുറിച്ച് പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ വ്യക്തമായി ശ്രദ്ധയോടെ കേട്ടിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്ന വേളയിൽ ചെറുതായൊന്ന് ലൈക്ക് ചെയ്യാട്ടോ, ലൈക്ക് നല്ല കുറവുണ്ട്. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കൃത്യം 2 മണിക്ക് പള്ളി ഉണർത്ത്, ശേഷം നട തുറക്കുന്നു. ഭാരതത്തിൽ എല്ലാ ദിവസവും ആദ്യം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്മരിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം, അതിനൊരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് തിരുവാർപ്പിലെ ഭക്തജനങ്ങളെന്നാകും. ഈ ഒരു സമയത്ത് നട തീർക്കുന്ന മറ്റൊരു ക്ഷേത്രവും ഇന്ന് ഭാരതത്തിലില്ല എന്നതാണ് വാസ്തവം. 4 കരങ്ങളോടുകൂടിയ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മഴു അടുത്തായി സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. അത് എന്തിനെന്ന് വെച്ചാൽ, ഏതെങ്കിലും കാരണവശാൽ ശ്രീകോവിൽ നട തുറക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ വാതിൽ വെട്ടിപ്പൊളിച്ച് പൂജയും നിവേദ്യവും നടത്തണമെന്നാണ് ഐതിഹ്യം. അത്രമാത്രം സമയത്തിന് കൃത്യനിഷ്ഠയ്ക്ക് പ്രാധാന്യമറിയിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. മറ്റൊരു ക്ഷേത്രത്തിലും ഇതേപോലെയുള്ള ഒരു കൃത്യനിഷ്ഠ സമയക്രമം നിങ്ങൾക്ക് കാണുവാനായി സാധിക്കുകയില്ല. ഗുരുവായൂരായിക്കൊള്ളട്ടെ, ശബരിമലയായിക്കൊള്ളട്ടെ, പത്മനാഭസ്വാമി ക്ഷേത്രമായിക്കൊള്ളട്ടെ, എവിടെയായാലും VIP കളുടെ വരവും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ ആധിക്യവും മൂലം പൂജയിലെ സമയത്തിനും നൈവേദ്യത്തിൻ്റെ സമയത്തിനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളെല്ലാം സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ മാറ്റാറുണ്ട്. പക്ഷെ ഇവിടെ അത് നടക്കില്ല. കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ അത് കൃത്യനിഷ്ഠ തന്നെയാണ്. മറ്റുള്ള എല്ലാ ക്ഷേത്രത്തിലും വിഭിന്നമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും ദേവീദേവന്മാരുടെ അഭിഷേകം കഴിഞ്ഞാൽ ആദ്യത്തെ നിവേദ്യം എന്ന് പറയുന്നത് മലർ നിവേദ്യം. എന്നാൽ ഈ ക്ഷേത്രത്തിൽ മലരല്ല, ഉഷപ്പായസമാണ്. അപ്പൊ മറ്റുള്ള എല്ലാ ക്ഷേത്രത്തിലും വിഭിന്നമായിട്ടാണ് തുടക്കം മുതൽ. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അങ്കിളിന്റെ തൊട്ടിപ്പുറെ മിണ്ടാതെ ഇരിക്കുന്ന ഒരു ഏട്ടനെ കണ്ടോ? അദ്ദേഹം ചില്ലറക്കാരനല്ല, അസാധ്യ ഗായകനാണ്. ഭഗവാന്റെ നടയിൽ അതിമനോഹരമായി സോപാനം വായിക്കുന്ന ഒരു ഏട്ടനാണത്. അടുത്തൊരു വീഡിയോയിൽ അദ്ദേഹം പാടിയ ചെറിയൊരു ത്യാണി അതിടാം, ഒന്ന് കേട്ടു നോക്കുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലയിച്ചിരുന്നു പോകും, അത്രമാത്രം ശബ്ദമാധുര്യമുള്ള ശബ്ദമാധുര്യത്തിന് ഉടമയാണ് അദ്ദേഹം. ശരി, അതവിടെ നിൽക്കട്ടെ. മഹാക്ഷേത്രങ്ങളുൾപ്പെടെ എല്ലാ ക്ഷേത്രത്തിലും പൂജകൾക്കാണല്ലോ പ്രാധാന്യം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും അതിവ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിൽ എടുത്തു പറയാനുള്ള മറ്റൊരു പ്രത്യേകത, ഇവിടെ പൂജകളെക്കാളും നിവേദ്യത്തിനാണ് പ്രാധാന്യം.
നിവേദ്യം എന്ന് പറയുമ്പോൾ ഉഷപായസമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് നിവേദ്യം എന്ന് പറയുന്നത്. അതിനു പിന്നിൽ പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യ കഥ തന്നെയുണ്ട്. കംസ നിഗ്രഹത്തിന് ശേഷം കാരാഗ്രഹത്തിലേക്ക് കയറി വന്ന കണ്ണൻ അമ്മേ എനിക്ക് വല്ലാതെ വിശക്കുന്നു, എന്തെങ്കിലും തരൂ എന്ന് പറയുന്നു. കണ്ണന്റെ മാതാവ് ഇത് കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന അരിയും നെയ്യും ശർക്കരയും കദളിപ്പഴവും എല്ലാം കൂടെ ചേർത്ത് ഒരു പായസം അങ്ങ് തയ്യാറാക്കി കണ്ണന് കൊടുത്തു. ഇതാണ് ഉഷ പായസമായിട്ട് ഉഷ നിവേദ്യമായി തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നൽകപ്പെടുന്നത്. നമ്മളിപ്പോൾ കേരളത്തിലെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒട്ടനേകം കാര്യങ്ങൾ തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞു. സൂര്യന്റെ അയനങ്ങൾക്കനുസരിച്ച് പൂജാ കാര്യങ്ങളെല്ലാം തന്നെ നടത്തപ്പെടുന്നു എന്നുള്ളതും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തുടക്കത്തിലെ ആ 2 മണിക്കുള്ള പള്ളി ഉണർത്തും അതുപോലെ തന്നെ 2:30 നട തുറക്കലും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സൂര്യൻ്റെ അയനങ്ങൾക്കനുസരിച്ചാണ് ഇവിടെ നടന്നു പോകുക. ഇപ്പോൾ 2 മണി നട തുറക്കുക അല്ലെങ്കിൽ 2:30 പള്ളി ഉണർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലോക്കിൽ നോക്കിയാണ്. ബാക്കിയെല്ലാം ക്ലോക്കിൽ നോക്കാതെ സൂര്യൻ്റെ അയനങ്ങൾക്കനുസരിച്ചാണ് നടത്തപ്പെടുന്നു എന്നുള്ളതും മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്നും തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തെ വളരെയധികം വ്യത്യസ്തമാക്കുന്നു. ഏകദേശം 2000 വർഷം പഴക്കമാണ് ഈ ക്ഷേത്രത്തിനുള്ളത് എന്നാണ് ഐതിഹ്യം. വില്ലുമംഗലം സ്വാമിയാർ പ്രതിഷ്ഠ നടത്തിയെന്നും പാണ്ഡവർ വനവാസ കാലത്ത് ചേർത്തലയിൽ താമസമാക്കിയിരുന്ന സമയത്ത് അവർ പൂജിച്ച് ആരാധിച്ചിരുന്ന കൃഷ്ണ വിഗ്രഹമാണ് തിരുവാർപ്പ് ഉണ്ണിക്കണ്ണൻ്റെത് എന്നും ആൾ ഇതുവരെയുമായി ഭക്തജനങ്ങൾ എല്ലാവരും വിശ്വസിച്ചും ആരാധിച്ചും പോരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അനേകം ഐതിഹ്യങ്ങളുണ്ട്, പക്ഷെ ചെറുതായി ചുരുക്കി ഒന്ന് പറഞ്ഞു പോയതാണിപ്പോൾ. ഇടിയുടെ ദൈർഘ്യം ഒരുപാട് കൂടുതലാകും എന്നുള്ളത് കൊണ്ടാണ് ഐതിഹ്യ കാര്യങ്ങൾ ഒരുപാടങ്ങ് വിപുലപ്പെടുത്താതെ ചുരുക്കി പറഞ്ഞു പോയത്. നമ്മുടെ കണ്ണന് ഇവിടെ ഈ ക്ഷേത്രത്തിൽ എപ്പോഴും വിശപ്പാണ്. എനിക്ക് വിശക്കുന്നു എന്നും പറയുന്ന ഭഗവാനാണ് തിരുവാർപ്പ് ക്ഷേത്രത്തിലുള്ളത് എന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഓരോരുത്തരും ഒന്ന് ഓർത്തു കൊള്ളുക, ശ്രദ്ധിച്ചു കൊള്ളുക. ചെല്ലുമ്പോൾ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ആയിട്ട് പോവാട്ടോ. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഉഷപായസമാണ് ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട നൈവേദ്യം അല്ലെങ്കിൽ വഴിപാടെന്ന്. കണ്ണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉഷപായസം തയ്യാറാക്കുവാൻ പറ്റിയില്ലെങ്കിൽ, ഇവിടെ ഗ്യാസ് എടുപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ വിറകോ മറ്റു കാര്യങ്ങളോ ഒക്കെ തീരുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ കൃത്യനിഷ്ഠ അത്രമാത്രം ഉള്ളതുകൊണ്ട് തന്നെയും കഴുക്കോലൂരി ആ കൃത്യസമയത്ത് നിവേദ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കണമെന്നാണ് ഐതിഹ്യം. എന്തായാലും അത്രമാത്രം സമയത്തിന് കൃത്യനിഷ്ഠയ്ക്ക് പ്രാധാന്യം അറിയിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. മറ്റൊരു ക്ഷേത്രത്തിലും ഇതുപോലൊരു സമയനിഷ്ഠ കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല എന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ തെക്കൻ കേരളത്തിൽ ആനയോട്ടം എന്ന ചടങ്ങ് നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രം എന്ന പ്രത്യേകതയും തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിനുണ്ട്. ഉത്സവ സമയത്താണെങ്കിൽ 4:00-10:00 ഇടയ്ക്കുള്ള ബാലികമാർ അത്യധികം വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്ര പരിസരത്ത് താമസിച്ച് വിളക്കെടുക്കുന്ന വഴിപാട് ഇവിടുത്തെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. വിളക്കട എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. ആനയോട്ടവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ വന്നാൽ കാണുവാനായിട്ട് സാധിക്കും. എന്തൊക്കെ തന്നെയായാലും വിശന്നിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ കാണുവാൻ, ആ ദർശന ഭാഗ്യം ലഭിക്കുവാൻ എല്ലാ ഭക്തജനങ്ങളും കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് ചെല്ലുക. കോട്ടയം ജില്ലയിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് എന്നുള്ള കാര്യവും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ സ്നേഹപൂർവ്വം ഓർത്തുകൊള്ളുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി തിരുവാർപ്പിലേക്കുള്ള ഈ യാത്ര ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് തൃപ്പൂണിത്തുറ ജില്ലയിൽ നിന്നും ഒരു ഏട്ടനാണ്. എൻ്റെ പേര് പറയണ്ട, മകൻ്റെ പേര് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സിദ്ധാർത്ഥ് എന്നാണ് മകൻ്റെ പേര്. മകനും ഏട്ടനും കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ വേളയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെയും പോലെ തന്നെ കമന്റിൽ നിന്നും 10 പേർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു നോക്കുക. ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ എൻ്റെ നമ്പറുണ്ട്, അതിലേക്ക് പിൻകോഡ് സഹിതം നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക്, ഈ കൊച്ചു കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇടുന്ന വീഡിയോകളെല്ലാം കാണുന്നതിനായി ചെറുതായൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് വിളുക. ഇതുപോലെ നിങ്ങൾക്കും ഞങ്ങളുടെ യാത്രയോ അല്ലെങ്കിൽ പ്രസാദങ്ങളോ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സ്പോൺസർ ചെയ്യാവുന്നതാണ് ഭക്തജനങ്ങൾക്ക്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ട് കൊള്ളുക കേട്ടോ. ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ കൊച്ചു കൊച്ചു കഥകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.